ഹായ് ഫ്രണ്ട്സ്, ടെക് ആൻഡ് ഫിഷ് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നന്ദകുമാർ. ഇന്ന് നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ ഇവിടെ നല്ല മഴയാണ്, നിങ്ങൾക്ക് കാണാം. ഇതേ നമ്മുടെ പിള്ളേരൊക്കെ ചൂണ്ടയിടുന്നുണ്ട്. ഇതേ നമ്മളും ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. കൊത്തിയിട്ടുണ്ട് എൻ്റെ ചൂണ്ട. എന്താ അവസ്ഥ എന്നറിയില്ല. നമ്മൾ നാളിവിടെ വന്നപ്പോൾ കുറച്ച് ഫിലോപ്പി കിട്ടിയായിരുന്നു. ഇന്നിപ്പോൾ എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല. നമ്മൾ നോക്കുന്നുണ്ട്. നല്ല മഴ ആയതുകൊണ്ട് മീനൊക്കെ ഉറങ്ങിക്കിടക്കാൻ തോന്നുന്നു. ഒന്നും കാണാനില്ല. മറ്റേത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡിലൊക്കെ ഫിലോപ്പികളൊക്കെ കാണാമായിരുന്നു. അപ്പം അതൊന്നും കാണാനില്ല. ഇതാണ് നമ്മളന്ന് വാങ്ങിയ ഗാലക്സിയുടെ ഫിഷിംഗ് റോഡ് കേട്ടോ. ഞാൻ റിവ്യൂ ഇട്ടായിരുന്നു, അൺബോക്സിംഗ് ഒക്കെ ഇട്ടായിരുന്നു അന്ന്. അതാണ് സാധനം. ഇത് നമ്മുടെ റീലും എല്ലാം ഉണ്ട്. നമ്മൾ മോണോ കാർബണിൻ്റെ ലൈനാണ് ഇട്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ വെറുതെ കൈച്ചൂണ്ടിടും പോലെയാണ് ഇട്ടിരിക്കുന്നത്. എറിഞ്ഞിക്കൊന്നല്ല, നോർമലി നമ്മുടെ കൈച്ചൂണ്ടിടുന്ന എങ്ങനെയാണോ അതുപോലെയാണ് ഇട്ടിരിക്കുന്നത്. മീൻ കിട്ടുമെന്നറിയില്ല. നമുക്ക് ഫോൺ വരെ ഉപയോഗിക്കാൻ പ്രശ്നമാണ്, കാരണം മഴയാണ്, നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ ഇര തീർന്നിരിക്കുകയാണ്. ഓക്കെ, ഞാൻ മീൻ കിട്ടിയ വീഡിയോയിൽ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പം ഇന്ന് കിട്ടിയ മീൻ. ഇത് പൂഴാനാണ്. ഇവിടെ സക്കറാണെന്ന് പറഞ്ഞ അടിയാണ്. സക്കറല്ല, ഇത് പൂഴാനാണ്. എന്ന് മറിച്ചറ മലത്തി കിടക്കണ ഇങ്ങോട്ട് കുരുങ്ങു മീനെ കാണാം. ഇതിപ്പോൾ കിട്ടിയതാണ്. ഇതാണ് നമ്മുടെ ഗായത്രിപ്പുഴ. ഗായത്രിപ്പുഴയുടെ കൊണ്ടാഴി ഭാഗമാണിത്. ചെക്കടാം, ഞാനൊരിക്കൽ കാണിച്ചിരുന്നു എൻ്റെ വീഡിയോയിൽ. കാണാം, ഇവിടെയൊക്കെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. അപ്പുറത്തെല്ലാം മീൻ പിടിക്കുന്നുണ്ട് ആൾക്കാർ. നമ്മളിതിൻ്റെ ഇവിടെ ഈ സൈഡിലാണ്, ഇങ്ങേ സൈഡിലായിട്ടാണ് നമ്മൾ മീൻ പിടിക്കാൻ വന്നത്. പക്ഷേ എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ കാരണം മീനൊന്നും ഇല്ല, കാര്യമായിട്ട് കൊത്തുന്നില്ല. മൊത്തത്തിൽ ഡള്ളാണ്. അവർക്കൊക്കെ വല്ലതും കിട്ടുമെന്ന് അറിയില്ല. നമുക്കെന്തായാലും കുറച്ച് മീനേ കിട്ടിയുള്ളൂ. ഇത് നിർത്തിപ്പോന്നു. അധികം നേരം നിന്നില്ല, കാരണം ഇപ്പം തന്നെ ഉച്ചയായി, വിശക്കാനൊക്കെ തുടങ്ങി. അതുകൊണ്ട് എല്ലാവരും നിർത്തി മീൻ പിടുത്തെല്ലാം. അപ്പോൾ ഇന്നിപ്പോൾ മീൻ കാണിച്ചു തരാം. കിട്ടിയ മീനൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കുറച്ച് മീനേ കിട്ടിയുള്ളൂ, കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. ഇന്നിപ്പോൾ മഴ കാരണം നമുക്ക് ഇത്ര മീനേ കിട്ടിയുള്ളൂ. കൊത്തുന്നില്ല, കാര്യമായിട്ടൊന്നും കൊത്തുന്നില്ല. ഇതൊക്കെ പൂട്ടയാണ്. പൂട്ട, ഇത് പൂഴാൻ, ഇത് അനാബസാണ്. ഇവിടെ കല്ലുത്തി എന്ന് പറയും. നിറച്ച് മുള്ളുള്ള മീനാണ്, പക്ഷേ ഇത് നല്ല ടേസ്റ്റുള്ള മീനാണിത്. ഇത് കാണാം, ശരീരം മൊത്തം മുള്ളാണ് അതിന്. കിട്ടിയതിൽ ഇത് മാത്രമേ ഇപ്പോൾ വലുതുള്ളൂ, ബാക്കിയെല്ലാം ചെറുതാണ്. എല്ലാം ചെറുതാണ് ബാക്കി. കാണാം. ഇപ്പോൾ മഴ കാരണം ഞങ്ങൾ നിർത്തി. ഇനിയിപ്പോൾ വീട്ടിൽ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ അടുത്ത മീൻ പിടുത്തമായിട്ട് വീണ്ടും കാണാം.